ഇറ്റ്സ് മീ സഫ്ന അൻവർ. ഞാൻ ഇന്നലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ നമുക്ക് ഒരു ബുദ്ധിമാനായ ജീനിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ തിരിച്ചറിയാം. സയന്റിസ്റ്റ് അവരുടെ പഠനത്തിലൂടെ തെളിയിച്ചതും കണ്ടെത്തിയതുമായ ജീനിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ പൊതു സ്വഭാവങ്ങൾ, അതിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയ 7 പോയിന്റുകൾ, അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ബിൽഗേറ്റ്സിന്റെ വാക്കുകൾ ഞാനിവിടെ കടമെടുക്കുകയാണ്. ഏറ്റവും കഠിനമായ ജോലി ചെയ്യുവാൻ ഏറ്റവും മടിയനായ ഒരു വ്യക്തിയായിരിക്കും ഞാൻ തിരഞ്ഞെടുക്കുക. കാരണം മടിയനായ വ്യക്തി ആ ജോലി ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി കണ്ടെത്തും. ജീനിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ലൈസിനെസ് ആണ്. അവർ പൊതുവെ മടിയന്മാരാകും എന്നുള്ളതാണ്. അവരുടെ എനർജി ലെവലിന്റെ 20% അവർ യൂസ് ചെയ്യുന്നത് അവരുടെ ബ്രെയിൻ വർക്കിങ്ങിന് വേണ്ടിയാണ്. ഇങ്ങനെ ഈ എനർജി യൂസ് ചെയ്യുമ്പോൾ ബ്രെയിൻ തന്നെ അവരിൽ ഒരു അലസത സൃഷ്ടിക്കും എന്നാണ് ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നത്. ഇവർ പൊതുവെ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ മടിയന്മാരായി. ഇവരെ പോലുള്ളവരായിരിക്കാം ജോലികൾ സുഗമമാക്കാനുള്ള ഓൾമോസ്റ്റ് എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തിയിരിക്കുന്നത്. നമ്പർ 2, ഇവർ പൊതുവെ ലേറ്റ് നൈറ്റ് ഉറങ്ങുന്നവരായിരിക്കും. അതിന് കാരണമായിട്ട് പറയുന്നത് അവർ ആ ടൈമിലാണ് അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ താല്പര്യപ്പെടുന്നതും എല്ലാം എന്നാണ്. ക്രിയേറ്റിവിറ്റി ലെവൽ വളരെയധികം കൂടുതലുള്ള സമയമാണ് മിഡ് നൈറ്റ് എന്നും പഠനങ്ങൾ പറയുന്നു. 3rd, ഇവരുടെ ചുറ്റുപാട് അടുക്കും ചിട്ടയും ഇല്ലാത്തതായിരിക്കും. മീൻസ് അവരുടെ മുറി, അവർ യൂസ് ചെയ്യുന്ന ടേബിള്, അതെല്ലാം ഡിസോർഡർ ആയിട്ടായിരിക്കും കിടക്കുന്നത്. ഇവരുടെ ശ്രദ്ധ മുഴുവൻ പ്രത്യേകിച്ച് അവർക്ക് ഇൻട്രസ്റ്റഡ് ഉള്ള ഒരു കാര്യത്തിലായതുകൊണ്ട് കുളിക്കുക, മുറി വൃത്തിയാക്കുക എന്നതൊക്കെ അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഏറ്റവും അവസാനം വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാകണം കുളിക്കാതെ മുഷിഞ്ഞ ജുബ്ബയും ധരിച്ച് മുടി വളർത്തി നടക്കുന്നവരെയൊക്കെ ബുദ്ധിജീവികളെന്ന് ഇന്നത്തെ സമൂഹം വിശേഷിപ്പിക്കുന്നത്. 4th, ഫോക്കസ് നേച്ചർ. അവർക്ക് ഇൻട്രസ്റ്റഡ് ഉള്ള കാര്യത്തിൽ അവർ വളരെയധികം ഫോക്കസീവ് ആയിരിക്കും. ആ ഒരു കാര്യത്തിനോടും ഭയങ്കര ഒരു അഡിക്റ്റഡ് ആയിരിക്കും അവർ. ആ ഒരു കാര്യം നേടിയെടുക്കുന്നവരും അച്ചീവ് ചെയ്യുന്നവരും അവരതിനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. എത്രയൊക്കെ പരാജയം സംഭവിച്ചാലും അത് നേടിയെടുക്കുന്നത് വരെ അവർ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കും. 5th ലക്ഷണം എന്ന് പറയുന്നത് ലെസ് സോഷ്യൽ. ഒറ്റക്ക് സംസാരിക്കുക, സെൽഫ് ടോക്ക്, ഒറ്റക്ക് നടക്കുക എന്നിങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉള്ളവരായിരിക്കും. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെയും സിംഗപ്പൂർ സ്കൂൾ ഓഫ് മാനേജ്മെന്റിന്റെയും ഗവേഷണ പ്രബന്ധങ്ങൾ പ്രകാരം 2014 വാഷിംഗ്ടൺ പോസ്റ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ഇപ്രകാരം നടക്കുന്നവർ അതിബുദ്ധിമാന്മാരായിരിക്കും എന്ന് പറയുന്നു. സമൂഹത്തിൽ അവരുടെ ബുദ്ധി സാമർഥ്യത്തിനും അവരുടെ കഴിവിനും അനുസരിച്ചുള്ള ആളുകൾ കുറവായതുകൊണ്ടാകാം അവർക്ക് സൗഹൃദ വലയം വളരെയധികം കുറവായിരിക്കും. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഇല്ലാതിരിക്കുക എന്നതാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ക്ലാസ്സിൽ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും ഉത്തരം പറയുന്നവര് അതിബുദ്ധിമാന്മാരും ഭയങ്കര പഠിപ്പിസ്റ്റുമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പക്ഷെ യാഥാർത്ഥ്യത്തിൽ ഒരു ബുദ്ധിമാനായ വ്യക്തിക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ ഉണ്ടാകില്ല. കാരണം അവർക്ക് അറിയാത്ത കാര്യം അറിയില്ല എന്ന് പറയാനുള്ള ഒരു മനോഭാവം അവർക്കുണ്ടാകും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ ബുദ്ധിമാനായ വ്യക്തികൾ. 7th എന്ന് പറയുന്നത് ഇവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആണ്. ഒരുപാട് ഫിസിക്കൽ അപ്പിയറൻസ്, ബ്ലൂ ഐസ്, നീല കണ്ണുകളുള്ളവർ അതിബുദ്ധിമാന്മാരായിരിക്കും എന്നാണ് പറയുന്നത്. വേൾഡ് പോപ്പുലേഷന്റെ അറൌണ്ട് 8% ആൾക്കാർക്ക് മാത്രമാണ് അപ്രകാരമുള്ള കണ്ണുകളുള്ളത്. 2nd, നെയിൽസ്. നെയിലിൽ ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിൽ വരുന്ന ഒരു സൈൻ ഉണ്ടായിരിക്കും ഇത്തരക്കാർക്ക് എന്നും പറയപ്പെടുന്നു. ഇതൊക്കെയാണ് ജീനിയസ് ആയിട്ടുള്ള വ്യക്തികളുടെ പൊതു ലക്ഷണങ്ങൾ. എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ള 7 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്കും ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഇറ്റ്സ് മീ സഫ്ന അൻവർ സൈനിങ് ഔട്ട്. ബൈ.